സഭ ഉത്സവത്തെ മണമാട്ടിയായി
guarda il cuore di Dio sapere che tu hai questo lugar. Non puoi mai sapere che tu hai സഭാക്കൾ മണവാട്ടിയായ സഭയുടെ അലങ്കാരങ്ങളായിരിക്കുന്ന ഓരോ
ട്രാൻസ്മിഷനുമാണ് ഇടയായിരുന്നു. അത് ഫിസിക്കൽ ലെവലിലും സ്പിരിച്വൽ ലെവലിലും അത് ട്രാൻസ്മിഷിക്കേണ്ടത് ആവശ്യമാണ്. ഫിസിക്കൽ ലെവലിൽ അതിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു തോന്നിയതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, എന്ത് ചെയ്യുന്നത്, മെറ്റീരിയൽ ലെവലിൽ അത് സൗന്ദര്യം നഷ്ടപ്പെട്ടു തോന്നിയത് നിങ്ങൾ എന്ത് ചെയ്തു, എന്ത് ചെയ്തു, അത്യാവശ്യം വേണ്ട മാലയും വളയും മോതിരമൊക്കെ മേടിച്ചു ഭംഗിയാക്കി ഇല്ലേ, മണവാടി മണവാളത്തൊക്കെ നല്ല കുട്ടിയായിട്ട് വരുന്നത് തന്നെ കുട്ടിയായിട്ട് വളരെ ഭംഗിയാക്കി ഇല്ലേ. ഫിസിക്കലി വെക്കുകയും മണവാട്ടിയെ മണവാട്ടിയാക്കി നിർത്തുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു. അങ്ങനെ എങ്കിൽ മാത്രമേ എന്റെ വിളിക്കാൻ പറ്റുള്ളൂ. നിങ്ങള് മണവാട്ടിയിൽ പെൺകുട്ടി മണവാട്ടി തെരഞ്ഞെടുക്കൊണ്ടാ ഈ അലങ്കാരം എന്നും ഈ അലങ്കാരങ്ങളോടുകൂടി ഈ മണവാട്ടി നിൽക്കണം എന്നുള്ളതായ ആഗ്രഹത്തോടു കൂടിയാണ് നാം ഇതിനെ വളരെ ഭംഗിയായി നവീകരിച്ച് പുതുക്കി നിർത്തിയിരിക്കുന്നത്. അതല്ല ഒന്നാം ഭാഗം. രണ്ടാം ഭാഗമാണ്, രണ്ടാം ഭാഗവും പ്രധാന ഭാഗവും ഇതിന്റെ നവീകരണവും ഇത് വൈകിട്ട് നടന്നില്ലയോ, നടന്നു പ്രാർത്ഥന ശ്രദ്ധിച്ചായിരുന്നു, നടത്തിയ പ്രാർത്ഥന ശ്രദ്ധിച്ചോ അതിന്റെ സൂക്ഷ്മ അവിടെ നിന്ന് വരുന്ന വിശദീകരണം മുദ്രകുത്തലിന്റെ പ്രാർത്ഥനയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അറിയാം. അതാണ് യഥാർത്ഥ വിവാഹ ഉദാശ എന്ന് പറഞ്ഞാൽ വിവാഹ ഉദാശയുടെ റിനോവേഷൻ പ്രതിഷ്ഠാശുഷ ശിലാസ്ഥാപന പെരുന്നാളാണ് ഇല്ലേ, ദേവാലയത്തിന്റെ ശിലാസ്ഥാപന പെരുന്നാൾ അതുകൊണ്ട് ആ നൈർമല്യം വിശുദ്ധി കാത്തുസൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണെന്നോ സ്വീകരിക്കുന്നത്. ഇതിന് നല്ല വാദങ്ങളുണ്ട്, ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. പടിഞ്ഞാറ വാദത്തിന്റെ വീതിയും നിയമവും എത്രമാത്രം വലുതാണ്, ഇത്രയും വലിയ ഒരു വാദന പോയിട്ടുണ്ട്. പക്ഷെ ഈ വശത്തിലെ ഇത്രയും വലിയൊരു വാദന വളരെ ചുരുക്കത്തില്ല ദേവാലയങ്ങളിൽ വലിയ വാദന അല്ലേ. ഒരു പത്ത് പേര് ഒരുമിച്ചില്ലേ പറ്റത്തില്ലേ, വലിയ മരണത്തിലുണ്ടാക്കാതെ അല്ലേ. വശങ്ങളിലെ വാദങ്ങളും ഏകദേശം വളരെ പ്ലെയിൻ ആയിട്ട് നിർത്തിയിട്ടുണ്ട് ഇല്ലേ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ വാദങ്ങളിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമായിരിക്കും, എന്തുവാ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ കൊണ്ടുവരുന്ന യാതന, ദൈവസഭയിൽ അർപ്പിക്കുവാനായിട്ട് നിങ്ങൾ കൊണ്ടുവരുന്ന ആശങ്ക, ഇതല്ലാതെ വേറെ ഒന്നും ഈ പള്ളിയുടെ വാദനത്തിന് കൊണ്ടുവരാനേ പാടില്ല. അതൊരു പ്രത്യേക പ്രതിജ്ഞയായി സ്വീകരിച്ചുകൊണ്ട് ഞാൻ എന്റെ ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ ദേവാലയത്തിനുള്ളിലേക്ക് എന്റെ പ്രാർത്ഥന, ഞങ്ങളുടെ പ്രാർത്ഥന, ഞങ്ങളുടെ യാതനകൾ, ഞങ്ങളുടെ കാഴ്ചകൾ, ദൈവത്തെ സമർപ്പിക്കാനുള്ള കാഴ്ചകൾ മാത്രം കൊണ്ടേ പ്രവേശിക്കുള്ളൂ. അത് പ്രതിജ്ഞയായി ചെയ്യുന്നു. ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ടതായിരിക്കും, തിരിച്ച് ഈ വാദം വഴി കൊണ്ടുപോകേണ്ടതായിരിക്കും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിലെ ദൈവം സ്വർഗം തന്ന അനുഗ്രഹങ്ങളെ അനാദിയായി അദൃശ്യമായി സജീവമായി നിങ്ങളുടെ ചൊരിച്ച് നിങ്ങളറിയാതെ നിൽക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്. അതായിരുന്നു ദൈവ സൗകര്യം, അതേ കൊണ്ടുപോകാം, വേറെ ഒന്നും കൊണ്ടുപോകാൻ ശ്രമിക്കരുത്, പള്ളിയിൽ നിന്ന് വേറെ ഒന്നും കൊണ്ടുപോകാൻ ശ്രമിക്കരുത്. ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥനകളും യാചനകളും അർപ്പണങ്ങളും മാത്രമാണ്. ദേവാലയത്തിന് പുറത്തേക്ക് പോകുമ്പോൾ അർപ്പിച്ച പ്രാർത്ഥിച്ച യാചിച്ച കാര്യങ്ങളുടെ പ്രതിഫലമായി സ്വർഗത്തിലെ ദൈവം തന്ന അനുഗ്രഹങ്ങളെ കൊണ്ട് തിരിച്ച് അതൊരു നിശ്ചയമായി നിങ്ങൾ സ്വീകരിക്കുകയും അത് തീരുമാനമായിട്ട് ഉറച്ച് നിൽക്കുകയും വേണം. അതിനുവേണ്ടിയാണ് ഇത് നവീകരിച്ചതിന് ശേഷം ഒരു പ്രതിഷ്ഠാ ശുശ്രൂഷ ഇവിടെ നടത്തിയത്. ഒരു പ്രതിഷ്ഠാ ശുശ്രൂഷ നടത്തിയതിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. ദേവാലയത്തിനുള്ളിലേക്ക് പ്രാർത്ഥനകളും യാചനകളും കാഴ്ചകളും മാത്രം സ്വീകരിക്കണം. ദേവാലയത്തിന് പുറത്തേക്ക് നിങ്ങളുടെ അനുഗ്രഹങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ആയിരിക്കുന്ന സമൂഹത്തിന് വേണ്ടിയും
இன்னும் வாங்கிச்சோட போகலாம், குடும்பத்தின் வேண்டிய மட்டும் வாங்கிச்சு போகலாம். அது ஆயிருக்கே இன் அபிகரணத்தை பிரதிஷ்டா சுற்றி சிராஸ்தாவின பிறநாட்டி நம்முடைய தீர்மானம் அர்த்தம் ஆ அர்த்தத்தை அன்றமாக்கும் என்று மாத்திரம் கல்வி நான் பிரார்த்திக்கணும். என்ற வாக்குகள் நான் யோசிப்பிக்கணும். உற்பத்தி புத்தகம் 28 அத்தியாயத்தில் யாக்கோவின் சொன்ன நடக்க வரையும் ஆராதனை வச்சு இந்தவா ஆரிய தேடி போயிடலாம், மனவாட்டி தேடி போயிடலாம், மனவாட்டி தேடி போயிடும் கிழக்கு ஜீவிச்சப்போம். ஒரு கல் எடுத்து வச்சு ஆ கல்லிப்பை தலைச்சு கிழத்தவங்க சட்டம் ஒன்று 28 அத்தியாயத்தில் அவட ஒரு வழிய எல்லாருக்கும் பார்த்து